ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും ഒരിക്കൽ കൂടി ലൈക്ക് ആൻഡ് ലൈറ്റ് TV എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അമേരിക്കൻ പ്ലാന്റായ ഫയർ ബുഷ് എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്നത്. ഏവർക്കും സുപരിചിതമായ ഈ പ്ലാന്റ് പൊതുവെ കാണപ്പെടുന്നത് വിനോദ കേന്ദ്രങ്ങളിലുള്ള ഗാർഡനുകളിലോ അതുപോലെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലാണ്. അതിൻ്റെ പ്രധാന കാരണം എന്നത് അധികം കെയറിങ് കൂടാതെ ഒരു മരമായി വളരുന്ന അല്ലെങ്കിൽ ഒരു കുറ്റിച്ചെടിയേക്കാൾ അല്പം ഉയരത്തിൽ വളരുന്ന ഏകദേശം 8 അടിയോളം വരെ ഉയരത്തിൽ വളരുന്ന ഈ അത്ഭുത പ്ലാന്റ് ധാരാളം വെയിൽ ലഭിക്കുന്ന സ്ഥലങ്ങളിലാണ് നന്നായി പൂത്തുലഞ്ഞു നിൽക്കുന്നതായി കണ്ടുവരുന്നത്. കൂടാതെ ഹമ്മിങ് ബേർഡ് ധാരാളമായി വരുന്നതിനാൽ തന്നെ ഈ പ്ലാന്റിനെ ഹമ്മിങ് ബേർഡ് പ്ലാന്റ് എന്ന മറ്റൊരു അപരനാമം കൂടിയുണ്ട്. ധാരാളമായി തേൻ ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ള പൂക്കളായതുകൊണ്ട് തന്നെ പൂമ്പാറ്റകളും ഒരേ സമയം ഉറുമ്പുകളും ധാരാളമായി ഈ പ്ലാന്റിൽ കണ്ടുവരുന്നു. ഏകദേശം 8 അടിയോളം ഉയരത്തിൽ വളരുന്ന ഈ പ്ലാന്റ് ധാരാളമായി വെയിൽ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ നന്നായി എന്നും പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് തന്നെയാണെന്ന് ഏവർക്കും അറിയാമല്ലോ. ഇപ്പോൾ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള വീടുകളിൽ പോലും ഈ ഒരു പ്ലാന്റ് സുലഭമായി കണ്ടുവരുന്നു. ഇതിൻ്റെ കമ്പുകളും വിത്തുകളും നട്ടുപിടിപ്പിക്കാൻ വളരെ ഉചിതമായതാണ്. അധികം കെയറിങ് കൂടാതെ വളർത്തിയെടുക്കാൻ കഴിയുന്നതും ധാരാളം വെയിൽ ലഭിക്കുന്ന സ്ഥലങ്ങളിൽ മനോഹരമായി വളർത്തിയെടുക്കാൻ കഴിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് ഈ ഫയർ ബുഷ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ചെറിയ പൂക്കളായതുകൊണ്ടും കൂടാതെ വലിയ മരമായി വളരുന്നു എന്നതുകൊണ്ടും നമ്മുടെ ഗാർഡനുകളിൽ ചെറിയ ചട്ടികളിൽ വളർത്തിയെടുക്കുന്നതായിരിക്കും കൂടുതൽ സൗകര്യപ്രദമായിട്ടുള്ളത്. വളരെ മനോഹരമായ ചെറിയ പൂക്കൾ നമ്മുടെ കണ്ണുകൾക്ക് വളരെ ആനന്ദം നൽകുന്ന ഒന്ന് തന്നെയാണ്. എന്നും ധാരാളം പൂക്കൾ ലഭിക്കുന്നു എന്നത് തന്നെയാണ് ഇത്തരം പ്ലാന്റുകളുടെ പ്രധാന ആകർഷണം എന്നത്. ഇതുപോലെ വ്യത്യസ്തമായ ധാരാളം പ്ലാന്റ്സുകൾ ഈ ചെറിയ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള വാട്സപ്പ് നമ്പർ വഴിയോ അതുമല്ലെങ്കിൽ കമൻറ്റ് ബോക്സ് വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. ഇതുവരെ നൽകി വന്ന എല്ലാ പ്രോത്സാഹനങ്ങൾക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.